ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, എന്റർടൈൻമെന്റ് കീഴിലെ റിയാക്ഷൻ ആണ് ലിയോ. ബ്ലഡി സ്വീറ്റ് ലിയോ സിനിമയുടെ പോസ്റ്റേഴ്സ്, അതായത് ഫാൻ മേഡ് പോസ്റ്റേഴ്സ് ട്രെൻഡിങ്ങിൽ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. കിട്ടില്ല സാധനങ്ങളോ? കാണണം. അതിന് മുന്നേട്ട് ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ പേര് നമുക്ക് എന്താ പറയുക, ഓരോ വീഡിയോസ് ട്രെയിലർ, അങ്ങനെ ഫാൻ മെയ്ഡ് ട്രെയിലറുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് അയച്ചു തരാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളത് മാക്സിമം നോക്കാറുണ്ട് ചെയ്യാൻ. അപ്പം ചെയ്യാൻ നോക്കുന്ന സമയത്ത് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാറില്ല, ഒഴിവാക്കുക ചെയ്യാറുള്ളത്. അങ്ങനെ കുറേ പേര് അയച്ചു തരുന്നുണ്ട്. അപ്പം പല ആൾക്കാരും കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട്, നമ്മൾ ഒരു മെസ്സേജ് ഇട്ടിട്ട് തിരിച്ച് റിപ്ലൈ ഒന്നുമില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ മെസ്സേജ് ഇടുന്ന ആൾക്കാരാണ്. നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്തതേ നമുക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കി വിടുന്നത് കേട്ടോ. കാരണം മാത്രമല്ല ചാനൽ നന്നായിട്ട് ബാധിക്കും ചെയ്യും. അതെ, സജഷൻ പാർഷ്യലി ബ്ലോക്ക് ഒക്കെയാണ് വരുന്നത് കോപ്പിറൈറ്റ് അല്ലേ, ഓരോന്ന് വന്നിട്ടുണ്ടെങ്കിൽ പക്കാ ബ്ലോക്കും വരുന്നുണ്ട്. അതെ, പക്കാ ബ്ലോക്കും തന്നിട്ടും ഉണ്ട്. നമുക്കിപ്പോ പക്കാ ബ്ലോക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമൊക്കെയാണ്. ഓക്കെ, എന്താണെങ്കിലും ഫാൻ മെയ്ഡ് പോസ്റ്ററിനാ കുഴപ്പമില്ലല്ലോ. അതെ, ഓക്കെ. അപ്പൊ എന്തായാലും പോസ്റ്റേഴ്സ് നമുക്ക് ഓരോന്ന് വരുന്നിട്ട് കാണാം. കാണാം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് അതെന്തായിരുന്നു, ഞാൻ മറന്നു വിടാം. ഒരു കാര്യമുണ്ട്, എന്നാ പിന്നെ പറഞ്ഞാ മതി, ഓർക്കുമ്പോ പറഞ്ഞാ മതി. കോമഡി ട്രാക്ക് വേണ്ടല്ലേ? ഇവനെ എന്താണെന്നറിയാം, ഇവനെ കോമഡി ഏൽപ്പിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ അത് ഇങ്ങനെ കുഴച്ച് വരി ചളിയാക്കിട്ട് തിരിച്ചു വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അധികം ചിരിച്ചു കൊടുക്കാത്തത്. ഇങ്ങനെ പറയുമ്പോ ചിരിച്ചോ, പോയി കയ്യോ, പിന്നെ വിടിച്ചാ കിട്ടൂല. അത് നന്നായിട്ട് അറിയുന്ന ആളാണ് ഞാൻ. പലരും വിചാരിക്കും ഇവൻ എന്ത് ഇങ്ങനെ ഗൗരവത്തോടെ ഇരിക്കുന്ന ചിന്തിക്കുന്നുണ്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം കൊണ്ടാ, അതുകൊണ്ടാ. ഓക്കെ ഓക്കെ. അപ്പൊ ഫസ്റ്റ് ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നല്ലേ, നാലെണ്ണം വന്നേ. അതിലെ മൂന്നാമത്തെ പോസ്റ്റർ ഒന്ന് ഡിസൈൻ ചെയ്ത കേട്ടോ. തല മാത്രം എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ബാക്കിയെല്ലാം നല്ല കിടിലം സെറ്റ് ആണ്, വർക്ക് സൂപ്പർ. അല്ല, ഈ പുറകിൽ ആരിരിക്കുന്നു? ആ, ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ. അത് മാളന്നെയാണ്. ആ, അത് ജീപ്പാണ് അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ ജീപ്പിന്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, അത് വിജയനാണ്. അത് നമ്മുടെ ജേഡി അല്ലേ? ജേഡി. ആ, കിടിലനാണ് സൂപ്പർ ആണ് കേട്ടോ. നല്ല വർക്ക്. ഒന്നാമത് അതിന്റെ കളറിങ്ങും എല്ലാം നല്ല ഗംഭീരമായിട്ടുണ്ട്. ഒരു തീ ഫീൽ ഉണ്ട്. യെസ്. അടുത്തത് ടോമോ. ഇത് ബ്രൂട്ടൽ, വേറെ ലെവലാണിത്. കൊള്ളാം, സൂപ്പർ, അടിപൊളി, നല്ല വർക്കാണ്. ഇത് പോസ്റ്റർ ആയിട്ടല്ല, അതൊരു സ്റ്റില്ലായിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം മലയൊക്കെ കത്തുന്നുണ്ട്, എവിടെയോ ലാവയൊക്കെ പൊട്ടുന്നിടത്താണ്. പിന്നിൽ കുറെ മഞ്ഞും ബാക്കിൽ ഭയങ്കര തീയും. അതായത് അത് ഇവരുടെ ഉദ്ദേശം എന്താ മനസ്സിലായോ? അതായത് രണ്ട് ഇതുണ്ടല്ലോ, ഒരു ഐസ് കട്ടയും തീ ഇടാറുണ്ട്. അത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു പോസ്റ്ററാക്കി വർക്ക് ചെയ്തിരിക്കുകയാണ്. സംഭവം കുഴപ്പമില്ല, മല കത്തുന്നു. ഓക്കെ, മോശമല്ല അല്ലേ? കുഴപ്പമില്ല, ജസ്റ്റ് ഓക്കെ. ഓ, ഇത് കൊള്ളാം. സംഭവം ലുക്കിലും ഒരു പ്രത്യേക രസമുണ്ട്. ഇത് ലുക്കൊരു മാറ്റം ഉണ്ടല്ലേ, അതായത് മേക്ക് ഓവർ തന്നെ പറയാൻ പറ്റും. ശരിക്കും എനിക്ക് ലിയോയിൽ ഈ ലുക്ക് ഇല്ല, ലിയോയിൽ ഇല്ലാത്തൊരു സാധനം. ഇത് എനിക്ക് തോന്നുന്നു ഇന്റെ ലുക്ക് പിടിച്ചിട്ടുണ്ടോന്ന്. ഹെയർ സ്റ്റൈല് ഒരു സൈഡ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, മൊത്തത്തിൽ പോയിട്ടുണ്ട്. മൊത്തത്തിൽ സത്യം കേട്ടോ. ഒരു ഈഗിള് മുകളിലൂടെ പറക്കുന്നുണ്ട്. ഈഗിള് ഈസ് കമിങ്. വിക്രം എന്നാ അതിന് അയില കൂടെ പറക്കുന്നു. വിക്രം താഴെ ഇറങ്ങണ വിക്രം. ഓക്കെ, കോമഡി ട്രാക്ക് വേണ്ടല്ലേ. പിന്നെ ആരോ ബാക്കില് തീയിട്ടിട്ടുണ്ട് കേട്ടോ. അത് ആളുടെ വീടാണോ സംശയമുണ്ട്. അത് ഇനി ആൾ തന്നെ തീയിട്ടിട്ട് മുന്നിലും തീ വീട്ടിലും തീ അല്ലേ. ഈ ചൂട് പോരാ, കാശ്മീർ അല്ലേ, കാശ്മീർ അല്ലേ, നല്ല തണുപ്പാണ്. അതുകൊണ്ട് വീടന്നെ കത്തിച്ചേക്കാന്ന് എഴുതിയിട്ട് ആള് കത്തിച്ചിട്ടുണ്ടോ. സംഭവം എന്താ പറയാ, ഒറ്റ നോട്ടത്തില് നല്ലൊരു നല്ല രസം, ഒരു സംഭവം, എന്താ ഒരു പ്രത്യേക രസമൊക്കെ ഉണ്ട് കാണാൻ. ദിസ് ഈസ് മൈ എന്റർടൈൻമെന്റ്. കത്തിച്ചിട്ട് ഓക്കെ. അടുത്തത് അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഹൈനാസിന്റെ കൂടെ അതെ, മറ്റൊരു സിംഹം. മൂന്ന് ഹൈനാസ് ഉണ്ട്. മൂന്ന് ഹൈനാസ്. യെസ്. എന്തൊക്കെയോ പറയുന്നുണ്ട് ലോകേഷ്. ഇത് കണ്ട് അടുത്തത് ഇതാണ് ഐമാക്സ് എക്സ്പീരിയൻസ് ഇറ്റ് ഇൻ ഐമാക്സ്. യെസ്, കൊള്ളാം. ഇത് ബേക്കറിയിൽ നിന്ന് ചാടി
ഇറങ്ങിത്തിരിക്കുന്നത് അത് നമുക്ക് ഈ ഹിസ്റ്ററി ഓഫ് വയലൻസിന്റെ ആ ഒരു തീമുണ്ടല്ലോ, അതിൽ ആ ഒരു ഇതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സീനില്ലേ വിജയന്റെ തല ഒഴി തല കട്ട് ചെയ്ത് ബാക്കി നല്ല പരിചയമുള്ള ഏതൊരു സിനിമ കേട്ടോ, ഓർമ്മ കിട്ടുന്നില്ല അത് ഏതായിരുന്നു എന്നുള്ളത്. ബൂട്ട് പോലും പരിചയം ആ അതെ ആ വെപ്പൺ എടുത്തിട്ട് ഇറങ്ങി വരുന്ന ആ സംഭവം അതേപോലെ തന്നെ, അത് ഏതായിരുന്നു സിനിമ എന്നാണ് എന്തായാലും നല്ല വർക്കാ, കൊള്ളാം, അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇത് കിട്ടുന്ന സാധനം പക്ഷേ ഇതിന്റെ ഒരു തീം രസമുണ്ട്. അതായത് ഇപ്പൊ സിനിമയിലേക്ക് നോക്കുമ്പോ ഇങ്ങനെ സീൻ ഉണ്ടെങ്കിൽ വാളും പിടിച്ച് നടന്നു വന്നിട്ട് അത്രയും വണ്ടികളെ ഫുള്ള് ലൈറ്റ് എടുക്കുമ്പോ അതിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു എഫക്ട് അതേപോലെ തന്നെ ആയിരിക്കും. ശരിക്കും എന്താ ബാഡാസ് എന്ന സോങ് ഇല്ലേ, അതിലൊരു ക്ലിപ്പ് ഉണ്ട്. അതായത് പ്രൊമോയില് ആ കുത്തി നിന്നിട്ട് അവർ മുന്നിൽ നിൽക്കുന്നവർ തീരാണ്, എന്നാൽ അതിന്റെ മുകളിൽ നിന്ന് പുറത്തു നിന്നുള്ള ഒരു ഷോട്ടായിട്ട് കാണിക്കുന്നുണ്ട് നിൽക്കുന്നതായിട്ട്. അത് ശരിക്കും ഒന്നുകൂടി നോക്കിയാൽ മതി, അത് നല്ല ഒരു ഐറ്റം ആണത്. അപ്പൊ ഇത് മോശമല്ല, കുഴപ്പമില്ല അല്ലേ. അതെ, പിന്നെ ഒന്നുകൂടെ ഉണ്ട്, അതായത് നമ്മുടെ ബാഡാസിലെ സ്റ്റിൽസ് അതില് കൊണ്ടുവന്നിട്ട് റോളക്സിനെയും ലിയോനെയും നടുക്ക് സഞ്ജയ് ദത്ത് രണ്ട് സൈഡിലും ഒന്ന് ലിയോയും ഒന്ന് റോളക്സും സംഭവം ഇങ്ങനെ കാണുമ്പോ വേറൊരു വൈബലടാ. ആ ഇവര് മൂന്നുപേരും ഇവര് മൂന്നുപേരും ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ആരവിടെ വന്നിട്ട് ജയിക്കും, ഒത്തിരി ബുദ്ധിമുട്ടും. വാചകടിക്കൊക്കെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം, കയ്യാങ്കളിക്ക് പറ്റൂല, സംസാരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നോളത്തരം പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അവിടെ നിന്നിട്ട് ബ്ലഡ് കൊണ്ടും അങ്ങോട്ട് ചെളി കൊണ്ടും എന്തായാലും കൊള്ളാം. പോസ്റ്റേഴ്സൊക്കെ നമുക്കറിയാം, നമ്മൾ നേരത്തെ കുറെ പോസ്റ്റേഴ്സ് ഇങ്ങനെ ഫാൻ മെയ്ഡ് പോസ്റ്റേഴ്സ് നമ്മൾ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴും ഇപ്പൊ ഈ വന്ന പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോഴും നമുക്ക് എന്താ പറയാ, ലിയോ ടീമിനോടാണ് സങ്കടം തോന്നുന്നത്. നമ്മൾ എപ്പോഴും പറയാറുള്ളത് അതെ പല പുറത്തിറക്കണ്ട തീരുമാനിച്ചിരിക്കും, പല ടീസറുകളും ട്രെയിലറുകളും നമ്മളെ കിട്ടുമ്പോ നമ്മൾ തന്നെ വിചാരിക്കും ചിലത് ഒരു രക്ഷയില്ലല്ലോ സാധനം. ഇത് തന്നെയാണ് ആ ടീം എന്തായിരിക്കും ഇപ്പൊ ചിന്തിച്ചോണ്ടിരിക്കുക. ലോകേഷ് കാണുമ്പോ എന്റെ അമ്മേ ഇതൊക്കെയാണ് ഓരോരുത്തർ കരുതി വെച്ചിരിക്കുന്നത്, ഞാൻ പെട്ടു വേറെ ലെവലിൽ ആയിരിക്കണം. അല്ലാണ്ട് അതില് നമ്മളുണ്ട് കേട്ടോ, നമ്മളാ ബാക്കില് മഞ്ഞാണെന്നു പോവല്ലേ, എന്തായാലും പോവല്ലേ, ഇരിക്കട്ടെ ഒന്നും കൂടി. ഇതാണ് അവസ്ഥ, അതന്നെ അതാണ് അവസ്ഥ, നിയന്ത്രിക്കാനൊന്നുമില്ല, നിർത്തുകയാണ്. അപ്പൊ എന്തായാലും നമ്മള് പോവാണ്, മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ വരാം, ബൈ.